നമസ്കാരം, എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് ഗ്ലോയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ നിർത്താതെയുള്ള ചുമയാണോ നിങ്ങളുടെ പ്രശ്നം? പരിഹാരമുണ്ട്. നിരന്തരമായി ഉണ്ടാകുന്ന ചുമ കുഞ്ഞുങ്ങളെ വളരെ അസ്വസ്ഥരാക്കുകയും വളരെയധികം ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. എന്നാൽ ചുമയുടെ തുടക്കത്തിൽ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയാലോ? ഈ അസുഖം ഒരു പരിധിവരെ അമിതമാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. അതുകൊണ്ട് തന്നെ അലോപ്പതി മെഡിസിൻ്റെ അമിത ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. കാരണം കുഞ്ഞുങ്ങൾക്കിത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന ഒറ്റമൂലികൾ കുഞ്ഞുങ്ങൾക്ക് തുടക്കത്തിലെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അസുഖത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ വളരെ നല്ലതാണ്. എങ്കിൽ ഇതിനെന്ത് പരിഹാരം വേണമെന്നാണ് മാതാപിതാക്കൾ പലപ്പോഴും ചിന്തിക്കുന്നത്. ഇതൊന്ന് കുട്ടികൾക്കുണ്ടാക്കി കൊടുത്തു നോക്കൂ. കഠിനമായ ചുമയിൽ നിന്നും എന്താണേലും ആശ്വാസമുണ്ടാകും. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളം, ഇഞ്ചി, തേൻ, ഉലുവ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു പാനിലിട്ട് കുറച്ച് വെള്ളമെടുത്ത് ചൂടാക്കാൻ വയ്ക്കുക. ശേഷം അതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് നല്ല പോലെ തിളപ്പിക്കുക. എന്നിട്ടത് മാറ്റി വയ്ക്കുക. ഒന്ന് അരിച്ചെടുത്ത ശേഷം അതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീരും 1 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കുക. എന്നിട്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ദിവസവും 4 പ്രാവശ്യം ഇത് മക്കൾക്ക് കൊടുക്കാം. കുഞ്ഞുങ്ങളുടെ ചുമയെ കഫക്കെട്ട് മാറാൻ ഇത് വളരെ നല്ലൊരു ഡ്രിങ്കാണ്. എന്താണേലും നിങ്ങളിത് കുട്ടികൾക്ക് കൊടുത്തു നോക്കിയോളൂ. കടുത്ത ചുമയ്ക്ക് നല്ല ആശ്വാസമുണ്ടാകും. അടുത്തൊരു ടിപ്പുമായി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.